എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഇത്രയും വർഷത്തിൽ ഇപ്പോഴാണ് പടം കാണുന്നത്, അപ്പോൾ അത്രയും ഒരു ഇമോഷണലി നിൽക്കുകയാണ്. അത് പ്രേക്ഷകർ നോക്കിയിട്ട് അത് കാണണം, തിയേറ്ററിൽ പോയി കണ്ട് അത് നിങ്ങളുടെ നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ അത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ടാണ്. കരിയർ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ്, എങ്ങനെ നോക്കി കാണുന്നു? അതെ അതെ, തീർച്ചയായും ഇമോഷണൽ ആവുന്നല്ലോ. ഒരുപാട് നാളത്തെ ഒരു എഫേർട്ട് സ്ക്രീനിൽ കണ്ടതിന്റെ ഒരു ഫീലിംഗ്സ് ആണ്. ഞാൻ ആദ്യം നിങ്ങൾ നമ്മൾ പ്രസ് മീറ്റ് കുറെ ആൾക്കാർ അതപ്പോൾ സിനിമയുടെ മുന്നിൽ നിങ്ങൾ കാണുന്നവരല്ലാതെ തന്നെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരും തന്നെ അവരുടെ ഏറ്റവും ബെസ്റ്റ് എഫേർട്ടാണ് എടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ട് സിനിമ ഒരു ക്രാഫ്റ്റ് എന്ന രീതിയിൽ തന്നെ കാണണം. അതിപ്പോൾ നമുക്ക് സിനിമ കാണുമ്പോൾ അറിയുന്നത് രാജീവ് ഈ ചിത്രമാണ്. എല്ലാവരും കണ്ടാൽ ഇഷ്ടപ്പെട്ടോ? അത് തീർച്ചയായും അടിപൊളിയായിരുന്നു. അതുപോലെ ഈ മട്ടാഞ്ചേരി വെടിയപ്പിനെ കുറിച്ചൊന്നും ഈ തലമുറയ്ക്ക് വളരെയധികം അറിയാത്തൊരു സംഗതിയാണ്. ഇത് വളരെ പ്രസക്തമാവുന്നത് കാരണം നമ്മളെല്ലാവരും ചരിത്രം പഠിച്ചു പോവുകയും പിന്നെയുള്ള ഇന്നത്തെ തലമുറ ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളുള്ള തലമുറ ചേർത്ത് പറയുകയാണ്, അവർക്കൊക്കെ പല ഈ അന്താരാഷ്ട്രീയം എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ ചരിത്രത്തിലേക്ക് വെച്ചിട്ടില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ സിനിമകളിലൂടെയും കലയിലൂടെ തന്നെയാണ് നമുക്ക് ആ തിരിച്ചറിവും ആ പുറകോട്ടുള്ള നോട്ടം നടക്കുക. അപ്പം ഇങ്ങനത്തെ സിനിമകൾ ഇന്നത്തെ തലമുറയും എൻ്റെ കുഞ്ഞുങ്ങൾ കൂടെ ചേർത്ത് എൻ്റെ ഭാവി തലമുറയും കണ്ടിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. താങ്ക് യു. ഇല്ല അങ്ങനെയല്ല, ഇത് ഒരുപാട് കാലമായിട്ട് റിലീസ് ചെയ്യുന്നു വിചാരിച്ചുകൊണ്ടിട്ടിരുന്ന സിനിമ കുറേ തടസ്സങ്ങളുണ്ടാകുന്നു, ആ തടസ്സം മാറിയിട്ടിട്ട് ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. സോ എനിക്ക് ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവന് ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇവന് പറ്റിയത്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലാസിക് മൂവിയാണ്, നിങ്ങളെല്ലാം കണ്ടതാണ്. ഇതിപ്പോൾ എല്ലാ സിനിമകളും നമുക്ക് പക്കാടിയിടി അങ്ങനെയല്ലോ, ഇതിൻ്റെ അകത്ത് ഓരോരുത്തരുടെയും ഒരുപാട് ചരിത്രം കൂടി ഈ ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രേക്ഷകൻ എന്ന അർത്ഥത്തിൽ എങ്ങനെയായിരുന്നു നോക്കിയത്? അല്ല, ഞാനൊന്നും ഇങ്ങനത്തെ ഒരു എന്താ പറയുക, സിനിമകൾ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചപ്പാടിലൂടെ വളർന്ന ഒരാളല്ലാത്തത് കൊണ്ടിട്ട് ഇങ്ങനത്തെ സിനിമ കാണുമ്പോഴാണ് അത് അനുഭവിക്കാനായിട്ടും അതിനോട് ഒട്ടി നിൽക്കാനായിട്ടും സാധിക്കും. ക്ലാസ് സാധനമാണ്, അതൊരു എന്താ പറയുക, എല്ലാവർക്കും എങ്ങനെ അഡ്ജസ്റ്റ് ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടുത്തെ ടിപ്പിക്കൽ എന്താ പറയുക, നമ്മുടെ ഒരു രാജീവരി പടം അടിപൊളി. രണ്ടാമത്തെ സിനിമയാണ് ആക്ച്വലി, തൊണ്ടി മുതൽ ആദ്യത്തെ ഞങ്ങൾ സിനിമ ഒരുമിച്ച് തന്നെയാണ് ചെയ്തത്. ഭാഗ്യമാണ് ആക്ച്വലി, നിങ്ങളുടെയും സപ്പോർട്ട് വേണം. സോ പടം കണ്ടിട്ടുണ്ടായിരുന്നു പോലും, സോ എല്ലാവരും അത് പറയുക. താങ്ക് യു സോ മച്ച്. അല്ല മമ്മ ആരും ഫോളോ ചെയ്ത സ്റ്റൈലാണ്, പുള്ളിക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ പെർഫോമൻസുകളും ഗംഭീരമായിട്ടുണ്ട്. അല്ല മീൻസ് പെർഫെക്റ്റ് പുള്ളി, അത് എല്ലാം പെർഫെക്റ്റ് ആണ്. ആൾക്കാരെ ചൂസ് ചെയ്യലും കാര്യങ്ങളും, ഇവനാ പോലീസായിട്ട് പീപ്പിൾ പോലീസൊക്കെ ആയിട്ട് വന്ന ക്യാരക്ടർ ആയിട്ടുണ്ട്. ക്ലാസിക് വളരെ ഭയങ്കര ഒരു അനുഭവം, പടം അത് എല്ലാവരും കണ്ടു തന്നെ മനസ്സിലാക്കി. ഒരു ക്ലാസ് രാജീവിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ഓരോ പുതിയ ആക്ടേഴ്സും വളരെ നല്ലപോലെ അഭിനയിക്കുന്നു. എല്ലാവർക്കും എങ്ങനെ ഇത്രയും ഫീലോട് അഭിനയിക്കാൻ പറ്റിയെന്നുള്ളതാണ് നമ്മൾ കാണുമ്പോൾ അറിയാം. ഓരോരുത്തരും ഒരിക്കലും പുതിയ ആൾക്കാരാണെന്ന് പറയത്തില്ല. പോലീസുകാരായിട്ട് വന്നവരാണെങ്കിൽ പോലും, പിന്നെ രാജീവിൻ്റെ മീൻ പോണിയുടെ കൂടെ വന്നവരാണെങ്കിൽ, പലരും അറിയാവുന്നവരാണെങ്കിൽ പോലും ഇത് ചെയ്തേക്കുന്നതാണോ ഭയങ്കരമായിട്ട് ശരിക്കും ഇത് രാജീവിൻ്റെ ഗംഭീര മൂവിയാണ്. ചരിത്രമല്ലേ, മണ്ണാജിയുടെ ചരിത്രമല്ലേ, അങ്ങനെ അതിനൊക്കെ ഭംഗിയായിട്ട് പകർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ആൾക്കാർ പ്രാർത്ഥിക്കണതല്ലേ,
ഭയങ്കര സംഭവമാണ്. അത് കാണേണ്ട മൂവിയാണ് ശരിക്കും പറഞ്ഞത്.